ഹായ് എവ്രിവൺ, നമ്മൾ കുറേ കാലമായില്ലേ ഈ വഴിക്കൊക്കെ വന്നിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ചട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നോക്കാം. അപ്പോൾ ഓയിലോ അല്ലെങ്കിൽ കവറൊന്നും ആവശ്യമില്ലാതെ ഉണ്ടാക്കുന്നൊരു ചട്ടിയാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3:2 എന്നുള്ള റേഷ്യോയിലാണ് ഞങ്ങൾ സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 കപ്പ്, അപ്പോൾ ഒരു ഐസ്ക്രീമിൻ്റെ കപ്പിലാണ് ഞാൻ അളന്നിട്ടുള്ളത്. 3 കപ്പ് ഐസ്ക്രീമിൻ്റെ പാത്രത്തിൽ നമ്മുടെ പാറപ്പൊടി ഉണ്ടല്ലോ അതും എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് നമ്മുടെ സിമൻറ്റും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് മണൽ ഉണ്ടെങ്കിൽ മണൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതാകെ ഒരു ചട്ടി ഉണ്ടാക്കാൻ 10 രൂപ പോലും ചിലവില്ല കേട്ടോ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇതൊരു 2 ചട്ടിക്കൊക്കെ ഉള്ളതുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് മതിയെങ്കിൽ 1:2 എന്നുള്ള റേഷ്യോയിൽ എടുത്താൽ മതി. അപ്പോൾ ഇനി വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഒരിക്കലും വെള്ളം ഏറിപ്പോകരുത്. നമ്മൾ പുട്ടിനൊക്കെ നനച്ചെടുക്കുമല്ലോ, അതേപോലെ മാത്രം എടുത്താൽ മതി വെള്ളം. കാരണം ഇത് നമ്മൾ ലൂസാക്കിയിട്ട് അതിലേക്ക് അച്ചിറക്കി വെച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്, നമ്മളപ്പം തന്നെ കൊട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൊട്ടി വേഗം പോരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വെള്ളമാക്കാൻ പറ്റില്ല. എന്നിട്ട് നമ്മളത് നമ്മൾ ഏത് ചട്ടിയുടെ ആകൃതിയിലാണോ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതിലിട്ടിട്ട് നല്ലപോലെ പ്രസ് ചെയ്തെടുക്കുക. അപ്പോൾ കൈ വെച്ചിട്ട് ചെയ്താൽ സിമൻ്റ് ആയാൽ ചില ആളുകൾക്കൊക്കെ കൈ പൊള്ളും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താലേ ചട്ടി നല്ല വൃത്തിയിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ചട്ടി ആയതുകൊണ്ട് നമുക്ക് ഒരു ദിവസം എത്ര ചട്ടി വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ നമ്മളിത് മുഴുവൻ അങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വീണ്ടും സിമൻറ്റ് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായതാണ്. അതിന് ശേഷം നമ്മളിതൊന്ന് കൊട്ടി കൊടുക്കുക, എന്തെങ്കിലും ഒരു ഇതിൽ കൊട്ടി വയ്ക്കുക. അപ്പോൾ തന്നെ നമുക്ക് സുഖമായിട്ട് ദൂരെ എടുക്കാൻ പറ്റും ഇതിൻ്റെ അച്ച്. അതിനുശേഷം നമ്മൾ ചട്ടി ഒന്ന് മെല്ലെ ഒന്ന് പൊക്കി നോക്കുകയാണ്. അപ്പോൾ നല്ല ഈസി ആയിട്ട് തന്നെ അതിൽ പാറപ്പൊടിയൊക്കെ പോയി ചട്ടി എല്ലാം ഉഷാറിൽ കിട്ടും. ഉള്ളിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. നമുക്കിതിൽ ഇനി ഡൗട്ട് തേക്കാണ്ട്, അതായത് നമ്മൾ സിമൻറ്റിൽ വെള്ളം മാത്രം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് നമ്മളിതിൻ്റെ പുറത്ത് ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ വൈറ്റ് സിമൻറ്റ് ഉപയോഗിക്കുക, അങ്ങനെ അത് തേച്ചൊന്ന് പിടിപ്പിച്ചു കൊടുക്കണം. ഇങ്ങനെ എല്ലാ ഭാഗത്തും സിമൻറ്റ് തേച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് അത് ഉണങ്ങിയതിന് ശേഷം വീണ്ടും വെള്ളത്തിൽ ഇതൊന്ന് ഇറക്കി വെക്കണം. അപ്പോൾ 1-2 ദിവസം വെള്ളത്തിൽ ഇറക്കി വെച്ചാൽ സിമൻറ്റ് നല്ല ഉറപ്പുണ്ടാവും. നമ്മൾ അത് ഉണങ്ങിയതിന് ശേഷം ഈ ബക്കറ്റിലൊന്ന് ഇറക്കി വെക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നല്ല ഉറപ്പുണ്ടാവാൻ വേണ്ടിയിട്ടാണ് സിമൻറ്റിൽ. അങ്ങനെ എല്ലാ ചട്ടിയും നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടുത്തൊരു പണി എന്ന് പറയുന്നത് പെയിൻ്റ് എടുക്കലാണ്. അപ്പോൾ അത് തികച്ചും ഓപ്ഷനലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം തേച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മളെ ചട്ടി അപ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പോലെ നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ ഞാൻ പഴയ ചട്ടിയൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു പെയിൻ്റ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് പെയിൻ്റ് കൊടുക്കണം. നിങ്ങൾക്ക് ഏത് കളറും വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു കളർ ഉപയോഗിച്ചിട്ട് ഇത് കൊടുക്കുകയാണ്. നല്ലൊരു വൃത്തിയാണ് ഇങ്ങനെ പെയിൻ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ പുറത്തൊക്കെ പെയിൻ്റ് കൊടുത്ത് അതേപോലെ അതിൻ്റെ അരികൊക്കെ ഞാനൊരു വൈറ്റ് കളറിലും കൊടുത്തു. അപ്പോൾ ഒന്നുകൂടി ചട്ടി കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ട് 10 രൂപ പോലും ചിലവില്ലാതെ ചട്ടി നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കാരണം ഇത് നമുക്ക് ഒരു ദിവസം എത്ര എണ്ണം വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെ ഒരു ദിവസം ഉണ്ടാക്കിയ ചട്ടികളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. താങ്ക് യു.